ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് നോക്കാൻ പോകുന്നത്. വന്നപ്പോൾ തന്നെ നമ്മുടെ പാക്കിംഗ് അത്രയ്ക്ക് അങ്ങ് ഇതായില്ല. അത് വെള്ളം എന്ത് നനഞ്ഞ് ഇത് കീറിയിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്കിനി ആ പ്ലാന്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഞാൻ ഇസ്ലാം മൊറാഡയുടെ ഒരു ആമ്പലും അതുപോലെ തന്നെ പീക്ക് ഓഫ് പിങ്ക് ലോട്ടസിൻ്റെ ട്യൂബറുമാണ് ഓർഡർ ചെയ്തിരുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ അതുപോലെ തന്നെ പിങ്ക് മെഡോ, അതിൻ്റെ കൂടെ ഇതേതാ അമേരിക്ക മേലിയ. ഇത്രയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അമേരിക്ക മേലിയ, പിങ്ക് മെഡോ, പീക്ക് ഓഫ് പിങ്ക്, പിന്നെ ഇസ്ലാം മൊറാഡയുടെ ഒരു ആമ്പൽ. നമുക്കിതെങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇതാണ് അമേരിക്ക മേലിയുടേത്. ഇത് ട്യൂബറല്ല, ഇത് റണ്ണറാണ് കേട്ടോ വെച്ചേക്കുന്നത്. ട്യൂബർ എന്നാണ് പറഞ്ഞത്, ഇത് റണ്ണറാണ്. പീക്ക് ഓഫ് പിങ്കിൻ്റെ വന്നിരിക്കുന്നത് റണ്ണറാണ് കേട്ടോ. പിന്നെ തിക്കായിട്ടുള്ള എല്ലാം കുറച്ച് തിന്നായിട്ടുള്ള റണ്ണർ തന്നെ. റണ്ണറായതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ റണ്ണേഴ്സ് വെച്ചിട്ടുണ്ട്. ഇതിൽ ഈ ഒരു ചെറിയ ഗ്രോയിങ് ടിപ്പ് മാത്രമാണുള്ളത്. പിന്നെ ഇതാ ഒരു റണ്ണർ, ഇതാ ഒരു ഗ്രോയിങ് ടിപ്പുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു ഗ്രോയിങ് ടിപ്പ് കൂടെ വരുന്നുണ്ട്. ഇതും പീക്ക് ഓഫ് പിങ്കിൻ്റെ തന്നെയാണ്. ഇതിൽ എനിക്ക് റണ്ണർ ഗ്രോയിങ് ടിപ്പ് ചെറുതായിട്ട് ഇതിരിക്കുന്നു. ഇതാണ് ഗ്രോയിങ് ടിപ്പെന്ന് തോന്നുന്നു. ഇതാണ് ചെറിയ ഗ്രോയിങ് ടിപ്പ്. ഇത് നല്ല തിൻ റണ്ണറാണ് കേട്ടോ. ഗ്രോയിങ് ടിപ്പ് ഇത് പിങ്ക് മെഡോയുടെ ഒരു ഹെൽത്തി ട്യൂബർ തന്നെയാണ്. പിങ്ക് മെഡോ ഒരു ബൗൾ ലോട്ടസ് ആണ്. ഇത് നല്ലൊരു ഹെൽത്തി ട്യൂബറാണ്. നിറയെ ഗ്രോയിങ് ടിപ്സൊക്കെ ഉണ്ട്. നല്ലൊരു ട്യൂബറാണ്. ഇത് ഇസ്ലാം മൊറാഡ, നല്ലൊരു വിവി പാരസായിട്ടുള്ള നല്ല ഒരു വാട്ടർ ലില്ലിൻ്റെ ഫ്ലവർ. നല്ലൊരു ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് തന്നിട്ടുള്ളത്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. നല്ലൊരു ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ കൂടെ എനിക്ക് ചെറിയ ഒരു ബ്ലൂ വിസിലിൻ്റെ ഒരു തൈ കൂടെ വച്ചിട്ടുണ്ട്. എനിക്ക് ആമ്പിൾ പ്ലാന്റ് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ട്യൂബറും നന്നായിട്ടുണ്ട്. പീക്ക് ഓഫ് പിങ്കും അതുപോലെ തന്നെ അമേരിക്ക മേലിയും റണ്ണറാണ്. അമേരിക്ക മേലിയുടേത് നല്ലൊരു ഹെൽത്തി റണ്ണറാണ്. അൺബോക്സിങ് വീഡിയോസ് കാണുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക്